പ്രഹൃഷ്യേ പ്രിയം പ്രാപ്യ രണ്ട് വാക്കുകൾ മൂന്ന് വാക്കുകൾ ന പ്രഹൃഷ്യേ പ്രിയം പ്രാപ്യ നോ ദ്വിജേ പ്രാപ്യ ചാപ്രിയം രണ്ട് തരത്തിലുള്ള വ്യക്തികളാണ് ലോകത്തിലുള്ളത് ഒന്ന് തികച്ചും യൂസ്ലെസ് ആയിട്ടുള്ള വ്യക്തികൾ തികച്ചും യൂസ്ലെസ് അവർക്ക് കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാവുന്നേ ഇല്ല അവരെ ആരെങ്കിലും നല്ലത് പറഞ്ഞാലും അവർ ബുദ്ധുവിനെ പോലെ ഇരിക്കും അവരെ എത്ര തെറി പറഞ്ഞാലും ഇതൊന്നും എനിക്ക് ബാധകമല്ല എന്നും പറഞ്ഞിരിക്കും അങ്ങനെ ഒരു വിഭാഗമുണ്ട് ന പ്രഹൃഷ്യേ പ്രിയം പ്രാപ്യ നോ ദ്വിജേത് പ്രാപ്യ ചാപ്രിയം ഇഷ്ടമുള്ളത് കേട്ട് കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവണില്ല എന്താ പറയുന്നത് എന്ന് കേരളത്തിൽ അങ്ങനെയുള്ള ധാരാളം പേരുണ്ട് അപ്പോൾ ഇഷ്ടമുള്ളത് പറയുമ്പോഴും വികാരമില്ലാതിരിക്കുക പച്ച തെറി രാവിലെ തൊട്ട് രാത്രി വരെ കേൾക്കുമ്പോഴും യാതൊരു വികാരവും ഇല്ലാതിരിക്കുക ഇതൊന്നും എനിക്ക് ബാധകമല്ല എന്ന രീതിയിൽ ഞാൻ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വിഭാഗം ഇനി വേറൊരു വിഭാഗമുണ്ട് സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ളവർ സ്ഥിതപ്രജ്ഞന്മാരായിട്ടുള്ളത് കർമ്മത്തിൽ ഫോക്കസ് ചെയ്ത് നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ പക്ഷേ അവിടെ സത്യവും ധർമ്മവും നീതിയും ന്യായവും ഉള്ളവരാണ് മറ്റേ വിഭാഗത്തിന് സത്യവും ഇല്ല ധർമ്മവും ഇല്ല നീതിയില്ല ന്യായവും ഇല്ല എനിക്ക് എൻ്റേത് എന്ന ഭാവത്തിലാണ് ആദ്യം പറഞ്ഞ വിഭാഗത്തിന് വികാര വിചാരങ്ങളില്ലാതെ കാര്യങ്ങൾ മനസ്സിലാകാതെ പോകുന്നവർ രണ്ടാമത്തെ വിഭാഗം അങ്ങനെയല്ല നോർത്ത് പോളും സൗത്ത് പോളുമാതിരിയാണ് രണ്ടും പോള് തന്നെയാണെങ്കിലും സൗത്ത് പോളിൽ ഒരു പ്രത്യേക രീതിയാണ് നോർത്ത് പോളിൽ പ്രത്യേക രീതിയാണ് ഇപ്പം നോർത്ത് പോളിലുള്ളവർ എക്സ്ട്രീംലി ഹയ്യസ്റ്റ് ലെവലാണ് സൗത്ത് പോളിലുള്ളവർ എക്സ്ട്രീംലി ലോവസ്റ്റ് ലെവലാണ് രണ്ടും പോളാണ് എങ്കിലും ഈ എക്സ്ട്രീംലി ഹയ്യസ്റ്റ് നോർത്ത് പോളിലുള്ളവരുടെ അവസ്ഥ എന്താ അവരവരുടേതായിട്ടുള്ള ധാർമ്മിക പ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കും അവരെ നല്ലത് പറഞ്ഞു അനുഗ്രഹിച്ചു അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മോട്ടിവേഷണൽ എൻകറേജ്മെൻറ്റ് കൊടുത്തപ്പോഴും അവരും പറയും ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ് ഞാൻ ചെയ്യുന്നത് എൻ്റെ കർമ്മം ധർമ്മമായിട്ട് ചെയ്യുന്നു അതിൽ ഞാൻ എൻ്റെ കർമ്മമാണ് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണോ എൻ്റെ ഹാർട്ട് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ വലുതായിട്ട് സന്തോഷിക്കാറൊന്നുമില്ല ലങ്സും ശരീരാവയവങ്ങളും എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ സന്തോഷിക്കാറുമില്ല ദുഃഖിക്കാറുമില്ല ഈവൻ ഞാൻ സന്തോഷിക്കുമ്പോഴും ദുഃഖിക്കുമ്പോഴും എൻ്റെ ഹാർട്ടും എൻ്റെ ഓർഗൻസും പരിധിക്കപ്പുറം സന്തോഷിക്കാറുമില്ല ദുഃഖിക്കാറുമില്ല പക്ഷെ അതിനൊക്കെ ജീവനുണ്ട് അതുകൊണ്ട് അത് വർക്ക് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് ന പ്രഹൃഷ്യേ പ്രിയം പ്രാപ്യ നമ്മുടെ രാഷ്ട്രത്തിനും നമ്മുടെ ധർമ്മത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികൾ ഈവൻ നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സംസ്കാരത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികൾ നമുക്ക് വേണ്ടി തന്നെ പ്രവർത്തിക്കുന്ന വ്യക്തികൾ അതിൽ അഭിനന്ദനത്തിൻ്റെയും അനുമോദനത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും വാക്കുകൾ വരുമ്പോഴും അവർ നോർമലാണ് എക്സൈറ്റഡ് അല്ല എക്സൈറ്റഡ് ആയാൽ പിന്നീട് താഴത്തേക്ക് വരേണ്ടി വരും പരിധിക്കപ്പുറം അവർ മുകളിലേക്ക് പോയാൽ അവർ താഴത്തേക്ക് വന്നേ മതിയാവും സ്റ്റെബിലിറ്റിക്ക് ബാലൻസിന് വേണ്ടിയിട്ട് കൂടുതൽ ഉയരുംതോറും കൂടുതൽ താഴത്തേക്ക് വരുമ്പോഴത്തേക്കുള്ള വേദന വളരെ കാര്യമായിട്ടുണ്ടാവും ഇപ്പം വളരെ മുകളിലേക്ക് പോയാലുള്ള വീഴ്ച വലിയ വീഴ്ചയായിരിക്കും അതുകൊണ്ട് അവർക്ക് മോട്ടിവേഷണലായിട്ടുള്ള വാക്കുകൾ എന്ന് പറയുന്ന വാക്കുകൾ അഭിനന്ദനത്തിൻ്റെ അനുമോദനത്തിൻ്റെ ആശ്വാസത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ എല്ലാ വാക്കുകളും ശരിക്കും സാധാരണക്കാർക്ക് എക്സൈറ്റ്മെൻ്റ് ഉണ്ടാക്കുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ അവർക്ക് വലിയ വികാരങ്ങളൊന്നും ഉണ്ടാവാറില്ല കാരണം ഇറ്റ്സ് നോർമൽ ആസ് എനിത്തിങ് എൽസ് അതുപോലെ നല്ല മോശമായിട്ടുള്ള വാക്കുകൾ അവഹേളനാത്മകമായ വാക്കുകൾ അത് കേൾക്കുമ്പോഴും അവർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല വളരെ പണ്ട് സ്വാമി ചിദാനന്ദപുരിയെ കുറേ രാഷ്ട്രീയക്കാർ അദ്ദേഹത്തിനെ എതിർക്കുന്ന രാഷ്ട്രീയക്കാർ അദ്ദേഹം കാറിൽ പോകുമ്പോൾ മൂന്ന് വശത്തും കാറുകൾ വന്ന് നിർത്തിയിട്ട് അദ്ദേഹത്തിനെ ജാമാക്കി അദ്ദേഹത്തിന് ശാരീരികമായിട്ട് കുറച്ച് കൈകാര്യം ചെയ്യുകയും ചെയ്തു സ്വാമി ചിദാനന്ദപുരിയെ അപ്പോൾ പെട്ടെന്ന് ഈ വാർത്ത എല്ലാ സ്ഥലത്തും പരന്നു പലരും സ്വാമിയെ വിളിച്ച് ചോദിച്ചപ്പോൾ സ്വാമി മറുപടി പറഞ്ഞത് ഏയ് വേറെ പ്രോബ്ലം ഒന്നുമില്ല എൻ്റെ ഭൗതിക ശരീരത്തിന് ഒരു ചെറിയ വേദനാജനകമായ കാര്യമുണ്ട് എൻ്റെ ഭൗതിക ശരീരത്തിന് കുറച്ച് ബാധിച്ചു അത്രയേ ഉള്ളൂ വേറെ ഒരു പ്രശ്നവും ഇല്ല എന്നാണ് പറഞ്ഞത് കാരണം ഇത് ജീവിതത്തിൻ്റെ ഭാഗമാണ്
ഈ നന്മ തിന്മകളും ഉയർച്ച താഴ്ചകളും അഭിനന്ദനങ്ങളും അവഹേളനങ്ങളും അഭിമാനവും അപമാനവും നല്ല വാക്കുകളും ചീത്ത വാക്കുകളും ഇതെല്ലാം ഡെൽറ്റ എക്സ് മാനേജ്മെൻ്റ് പോലെ ജീവിതത്തിൻ്റെ കുറേശ്ശെ കുറേശ്ശെ ഭാഗങ്ങളാണ്. സ്ഥിരമായിട്ട് നല്ലത് കേൾക്കാൻ ലോകത്തിൽ ആർക്കും സാധിക്കില്ല. സ്ഥിരമായിട്ട് തിന്മകൾ കേൾക്കേണ്ടിയും വരില്ല. പക്ഷെ നന്മകളും തിന്മകളും കേൾക്കുന്ന ബുദ്ധു ഇഡിയറ്റ്സ് ആണെങ്കിൽ അവർക്ക് രണ്ടിലും വലിയ വികാരമൊന്നുമില്ല. കാരണം ഞാൻ ഇങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ നല്ലതും പറയണ്ട, നിങ്ങൾ എന്നെ ചീത്തയും പറഞ്ഞാൽ എനിക്ക് ബാധകമല്ല. വികാര വിചാരങ്ങളില്ലാത്ത ജീവികൾ അവരങ്ങനെ പോകുന്ന ഒരവസ്ഥ. നമ്മളതല്ല. നമ്മൾ വികാര വിചാരങ്ങൾ ഉണ്ടായിട്ടും അതിനെ ഭംഗിയായിട്ട് നിയന്ത്രിച്ച് ഓവർ എക്സൈറ്റ്മെൻറ്റും ഇല്ല, ഓവർ ഡിപ്രഷനും ഇല്ല. കാരണം ജീവിതത്തിൽ അഭിനന്ദനങ്ങളും ന പ്രഹൃഷ്യേ പ്രിയം പ്രാപ്യ, ഇഷ്ടമുള്ളത് പലരും പറയുമ്പോൾ ഇനി അഥവാ സന്തോഷിക്കുകയാണെങ്കിൽ ഫോർ എ ഫ്യൂ സെക്കൻഡ് ഓർ എ ഫ്യൂ മിനിറ്റ് കഴിഞ്ഞു. പലപ്പോഴും അഭിനന്ദനത്തിൻ്റെ വാക്കുകൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ കുറേ കൂടി റിഫൈൻഡ് ആക്കാനും പെർഫെക്റ്റ് ആക്കാനും സഹായിക്കുന്ന അവസ്ഥയാണെങ്കിൽ ദ ബെസ്റ്റ്. ഒന്നുകൂടി പറയാം, നമ്മളുടെ അഭിനന്ദനത്തിൻ്റെ അനുമോദനത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ അത് കേൾക്കുകയോ ആ അത് പറയുന്ന വ്യക്തിയുടെ മുഖഭാവം കാണുകയോ ചെയ്യുമ്പോൾ അതിൽ നിന്ന് ആവേശവും അനുഗ്രഹവും അറിവും എടുത്ത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ കുറേ കൂടി പെർഫെക്റ്റ് ആക്കാനുള്ള ശ്രമം നടത്തുകയാണെങ്കിൽ ഈ അനുമോദനത്തിനും അഭിനന്ദനത്തിനും കുറേ കൂടി വാല്യൂ ഉണ്ട്. അതല്ലെങ്കിൽ നമ്മൾ എക്സൈറ്റഡ് അല്ല, നോർമലാണ്. അവഹേളനം വരികയാണെങ്കിലും അല്ലെങ്കിൽ എതിർപ്പ് വരികയാണെങ്കിലും പുച്ഛിക്കൽ വരികയാണെങ്കിലും കളിയാക്കൽ വരികയാണെങ്കിലും ദാറ്റ് ഈസ് ജസ്റ്റ് ലൈക്ക് എ സർജറി. നമ്മളുടെ കുറേ തിന്മകൾ നമുക്ക് നേരിട്ട് അറിയാൻ പറ്റില്ല, മറ്റുള്ളവർക്ക് നമ്മുടെ തിന്മകൾ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അവർ ആ തിന്മകൾ ഉപയോഗിച്ച് നമ്മളുടെ നേർ കമ്പ് ചെയ്യുമ്പോൾ ആ തിന്മ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരവും കൂടിയാണത്. ആ തിന്മ സർജറി പോലെ അത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നമില്ല. അപ്പോൾ തിന്മ ചെയ്യുന്നവരും വിമർശിക്കുന്നവരും എതിർക്കുന്നവരും പുച്ഛിക്കുന്നവരും കളിയാക്കുന്നവരും അഭിനന്ദിക്കുന്നവരും അനുമോദിക്കുന്നവരെക്കാൾ ഒരു സ്റ്റെപ്പ് കൂടുതലായിട്ടുള്ള ഹെൽപ്പ് നമുക്ക് ചെയ്യുന്നു. നമ്മളുടെ തെറ്റുകൾ അവർ ചൂണ്ടിക്കാണിക്കുന്നു. അത് നമുക്ക് പ്രയോജനപ്പെടും. അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും കുറേ കൂടി പെർഫെക്റ്റ് ആക്കാൻ ഉപയോഗിക്കുകയും അവഹേളനങ്ങളും എതിർപ്പുകളും വിമർശനങ്ങളും തെറ്റുകളില്ലാതെയാക്കാൻ ഒരു ശുഭദിനത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിച്ചാൽ ചുമ്മാ ഒരു രസം. കൂടുതൽ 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 നന്നാവാൻ സാധിക്കും. നീ സാമ്പാർ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എപ്പോഴും അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നത് അഭിനന്ദനം. വേറൊരാൾ പറഞ്ഞ് എപ്പോഴും നീ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ കരിയും, അത് കരിഞ്ഞ വാസന വരും. അപ്പോൾ രണ്ടിലും നമുക്ക് പ്രയോജനമുണ്ട്. എപ്പോഴും നന്നാവും എന്ന് പറഞ്ഞാൽ ഇനിയും നന്നാക്കാനും സ്ഥിരമായിട്ട് നന്നാക്കാനുമുള്ള ശ്രമം നമുക്ക് നടത്താം. പക്ഷേ ഓവർ എക്സൈറ്റഡ് ആവാതെ, കരിയുമെങ്കിൽ ഇനി മുതൽക്ക് സാമ്പാർ കരിയാതെ ശ്രദ്ധിക്കാനുള്ള ഒരു അവസരവും കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ന പ്രഹൃഷ്യേ പ്രിയം പ്രാപ്യ, ഇഷ്ടമുള്ളത് കേൾക്കുമ്പോൾ ഓവർ എക്സൈറ്റഡും അല്ല. നോ ദ്വിജേത് പ്രാപ്യ ചാപ്രിയം, ഈ അപ്രിയം കേൾക്കുമ്പോൾ ദുഃഖിക്കാറും ഇല്ലാത്തൊരവസ്ഥ, പരിധിക്കപ്പുറം ദുഃഖിക്കാറും ഇല്ലാത്തൊരവസ്ഥയൊക്കെ നമ്മുടെ ജീവിതത്തിൽ കുറേശ്ശെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ ശുഭകരം മംഗളകരം ധന്യമാക്കാൻ നമുക്ക് തന്നെ സാധിക്കും, മറ്റുള്ളവരുടെ വലിയ ഹെൽപ്പില്ലാതെ. പ്രണാമം, നമസ്കാരം.